ಸ್ವಾಮಿ ವಿವೇಕಾನಂದ ಕೇರಳ ಸಂದರ್ಶನ ನಡೆಸಿ 125 ವರ್ಷಗಳು ಪೂರ್ಣಗೊಂಡ ಹಿನ್ನೆಲೆಯಲ್ಲಿ ಕೇರಳ ಸರ್ಕಾರ 14 ಜಿಲ್ಲೆಗಳಲ್ಲಿ ಸಾಕ್ಷ್ಯಚಿತ್ರ ಪ್ರದರ್ಶನದೊಂದಿಗೆ ಹಮ್ಮಿಕೊಂಡ ವಿವಿಧ ಕಾರ್ಯಕ್ರಮಗಳ ಭಾಗವಾಗಿ ಹೊಸಂಗಡಿಯಲ್ಲಿ ಜಿಲ್ಲಾ ಮಟ್ಟದ ಕಾರ್ಯಕ್ರಮ ಜರುಗಿತು. ಬ್ಲಾಕ್ ಪಂಚಾಯತ್ ಅಧ್ಯಕ್ಷ ಎಕೆಎಂ ಇಶ್ರಫ್ ರವರ ಅಧ್ಯಕ್ಷತೆಯಲ್ಲಿ ಜರುಗಿದ ಕಾರ್ಯಕ್ರಮವನ್ನು ಕಾಸರಗೋಡು ಜಿಲ್ಲಾಧಿಕಾರಿ ಜೀವನ್ ಬಾಬು ಉದ್ಘಾಟಿಸಿದರು. ಬಳಿಕ ಮಾತನಾಡಿದ ಅವರು, ಸ್ವಾಮಿ ವಿವೇಕಾನಂದರು ಕೇರಳಕ್ಕೆ ಪಾದಾರ್ಪಣೆಗೈದು 125 ವರ್ಷಗಳು ಪೂರೈಸಿದ ಹಿನ್ನೆಲೆಯಲ್ಲಿ ಜಿಲ್ಲಾ ಮಟ್ಟದ ಕಾರ್ಯಕ್ರಮವನ್ನು ಮಂಜೇಶ್ವರದಲ್ಲಿ ಹಮ್ಮಿಕೊಳ್ಳಲಾಗಿದೆ. ಈ ಕಾರ್ಯಕ್ರಮವನ್ನು ಸ್ವಾಗತಿಸಿದ ಮಂಜೇಶ್ವರದ ಸರ್ವ ಜನತೆಗೂ ಅಭಿನಂದನೆ ಸಲ್ಲಿಸಿದರು. ഏകദേശം 125 വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യയുടെ കിഴക്കൻ ഭാഗത്തു നിന്ന് ഒരു സന്യാസി കേരളത്തിലേക്ക് കടന്നു വരികയും അദ്ദേഹത്തിന്റെ പിന്നീടുള്ള യാത്രകളെല്ലാം ലോക ചരിത്രത്തിൽ തന്നെ ഭാഗമായി തീരുകയും കേവലം 33 വയസ്സുകൊണ്ട് തന്നെ ലോകത്തിനെ കീഴടക്കുന്ന ഒരു വലിയ വ്യക്തിത്വമായി മാറിയ ഒരു കഥയാണ് സ്വാമി വിവേകാനന്ദൻ. അന്ന് കേരളത്തിലേക്ക് കടന്നു വന്നപ്പോൾ വടക്കേ ഇന്ത്യയിലും കിഴക്കൻ മേഖലയിലുമെല്ലാം ജാതി വ്യവസ്ഥ ശക്തമായിട്ടുണ്ടായിരുന്നെങ്കിൽ പോലും താൻ കടന്നു വന്ന പ്രദേശങ്ങളിലെ ഏറ്റവും ശക്തമായ രീതിയിലുള്ള ജാതി സംഘർഷവും ജാതി വ്യവസ്ഥയും നിലനിന്നിരുന്ന കേരളം എന്ന് പറയുന്ന ഒരു സംസ്ഥാനത്ത് ആ കേരളത്തെ ഒരു ഭ്രാന്താലയമെന്ന് വിശേഷിപ്പിച്ച് തിരിച്ചു പോവുകയാണ് അദ്ദേഹം ചെയ്തത്. തൊട്ടുകൂടാത്തവര് തീണ്ടിക്കൂടാത്തവര് തമ്മിൽ കണ്ടാൽ പോലും ദൃഷ്ടിയിൽപ്പെട്ടാൽ പോലും ഐത്തമുള്ളൊരു കാലഘട്ടത്തിൽ നിന്നും ವೇದಿಕೆಯಲ್ಲಿ ಹರ್ಷಾದ್ ವರ್ಕಾಡಿ, ಅಬ್ದುಲ್ ಅಜೀಜ್ ಹಾಜಿ, ಬಾಲಕೃಷ್ಣ ಶೆಟ್ಟಿಗಾರ್, ಶಶಿಕಲಾ ಹಾರೀಶ್ ಸೇರಿದಂತೆ ಇನ್ನಿತರರು ಉಪಸ್ಥಿತರಿದ್ದರು. ರೆಹಮಾನ್, ವಿ ಪೊಲೀಸ್ 24/7 ಮಂಜೇಶ್ವರ.